ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മുർഷീസ് ലൈഫ് ഹാക്സ്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ താഴെ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്യുക. എന്ന് ഞാൻ പറയാൻ പോകുന്നത്, നമ്മളൊക്കെ കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കാൽക്കുലേഷൻ എല്ലാം ആവശ്യം വരുമ്പോൾ നമ്മൾ സാധാരണ ഒരു കാൽക്കുലേറ്റർ ഉപയോഗിക്കുക, അല്ലെങ്കിൽ മൊബൈലിൻ്റെ കാൽക്കുലേറ്റർ ഉപയോഗിക്കുകയാണ് പതിവ്. നമ്മൾ പൊതുവേ വിൻഡോസിലുള്ള കാൽക്കുലേറ്റർ ഉപയോഗിക്കാറില്ല. ഓക്കെ, ഈ ഒരു വിൻഡോസിലുള്ള കാൽക്കുലേറ്റർ, വിൻഡോസ് 7 ആണെങ്കിലും വിൻഡോസ് 10 ആണെങ്കിലും അതിലെ കാൽക്കുലേറ്റർ ഒരുപാട് ഹിഡൻ ഫീച്ചേഴ്സ് ഉണ്ട്. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട് ഇതിന്. അതായത് അതിൽ സയൻറ്റിഫിക് കാൽക്കുലേറ്റർ ഉണ്ട്, അതുപോലെ തന്നെ പ്രോഗ്രാമർ കാൽക്കുലേറ്റർ ഉണ്ട്, അതുപോലെ ഗ്രാഫിംഗ് യൂണിറ്റ് കൺവേർട്ടേഴ്സ്, അതുപോലെ തന്നെ കറൻസി കൺവേർട്ടേഴ്സ്, ഇങ്ങനെ ഒരുപാട് ഹിഡൻ ഫീച്ചേഴ്സ് ഉണ്ട് അതിൽ. ഈ കറൻസി കൺവേർട്ടർ തന്നെ നമുക്ക് ഓൺലൈനായിട്ട് കറണ്ട് റേറ്റ് ആയിരിക്കും നമുക്ക് അതിൽ കാൽക്കുലേറ്റ് ചെയ്ത് തരാം. അതുപോലെ തന്നെ നമുക്ക് യൂണിറ്റുകൾ കൺവേർട്ട് ചെയ്യാം, വോളിയം, അതുപോലെ തന്നെ എനർജി കൺവേർട്ടേഴ്സ്, അതുപോലെ ലെങ്ത്, ഏരിയ, ഇതെല്ലാം നമുക്കതിൽ കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു കാൽക്കുലേറ്ററാണ് നമുക്ക് വിൻഡോസ് 10, അതുപോലെ തന്നെ വിൻഡോസ് 7 പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് അധികം ആളുകൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. അപ്പം അത് എങ്ങനെയാണ് ചെയ്യുന്നതാണ് ഈ വീഡിയോ ഞാൻ കാണിക്കുന്നത്. ഇത് വിൻഡോസ് 10 ഉം 7 ഉം ഒരുപോലെ തന്നെയാണ്. അതിൻ്റെ ഇൻ്റർഫേസിന് ചെറിയൊരു മാറ്റമുള്ളൂ. വിൻഡോസ് 7 യൂസ് ചെയ്യുന്ന ആളുകൾക്ക് ആ കാൽക്കുലേറ്റർ ഓപ്പൺ ആക്കുമ്പോൾ മുകളിലായിട്ട് വ്യൂ, അതുപോലെ തന്നെ എഡിറ്റ്, ഹെൽപ്പ് എന്നുള്ളൊരു ഓപ്ഷനാണ്. അതിൽ വ്യൂ എന്നുള്ള ക്ലിക്ക് ചെയ്താൽ ഈ ഒരു ഓപ്ഷൻസ് എല്ലാം കാണിക്കും. ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് വിൻഡോസ് 10 ആണ്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഓക്കെ, നമുക്ക് കാൽക്കുലേറ്റർ ഓപ്പൺ ആക്കി നോക്കാം. കാൽക്കുലേറ്റർ ഓപ്പൺ ആക്കുമ്പോൾ ഫസ്റ്റ് തന്നെ ഇതുപോലുള്ളൊരു സ്റ്റാൻഡേർഡ് കാൽക്കുലേറ്ററാണ് ഓപ്പൺ ആയി വരിക. സ്റ്റാൻഡേർഡ് കാൽക്കുലേറ്ററിൽ നമുക്ക് സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻസ് എല്ലാം ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ്, നമ്മൾ സാധാരണ കാൽക്കുലേറ്റർ. ഓക്കെ, ഇനി അടുത്തതായി സയൻറ്റിഫിക് കാൽക്കുലേറ്റർ, അത് ഓപ്പൺ ആക്കാനായിട്ട് ലെഫ്റ്റ് സൈഡ് ടോപ്പ് കോർണറിലായിട്ട് നമുക്കിതുപോലെ ഓപ്പൺ നാവിഗേഷൻ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ തൊട്ടടുത്തായിട്ട് കാണാം സയൻറ്റിഫിക് കാൽക്കുലേറ്റർ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ സയൻറ്റിഫിക് കാൽക്കുലേറ്ററിൻ്റെ ഇൻ്റർഫേസ് ആയിരിക്കും ഓപ്പൺ ആയി വരിക. ഇതിൽ നമുക്ക് ട്രിഗണോമെട്രി, അതുപോലെ തന്നെ ഒരുപാട് ഫംഗ്ഷൻസ്, ഇതെല്ലാം നമുക്ക് സാധാരണ സയൻറ്റിഫിക് കാൽക്കുലേറ്ററിൽ എന്തെല്ലാം വേണം അതെല്ലാം ഇതിൽ അവൈലബിൾ ആണ്. നമുക്ക് ജസ്റ്റ് ഒരു വാല്യൂ ഒന്ന് ചെക്ക് ചെയ്യാം. സൈൻ പൈ എന്നുള്ളതിൻ്റെ വാല്യൂ ഇതുപോലെ ആയിരിക്കും അതിൻ്റെ വാല്യൂ. ഓക്കെ, എങ്ങനെയാണ് സയൻറ്റിഫിക് കാൽക്കുലേറ്റർ ഉപയോഗിക്കുക? തൊട്ടടുത്തായിട്ട് വരുന്നത് ഗ്രാഫിംഗ് എന്നുള്ളതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഗ്രാഫിൻ്റെ ഇൻ്റർഫേസ്, അതുപോലെ തന്നെ ഒരുപാട് ഫംഗ്ഷൻസ് ആണ് നമുക്ക് ഓപ്പൺ ആയി വരുന്നത്. ഇതിൽ നമുക്ക് ജസ്റ്റ് ഒരു വാല്യൂവിൻ്റെ ഗ്രാഫ് എങ്ങനെ നോക്കാം, അതായത് സൈൻ എക്സ് എന്നുള്ളതിൻ്റെ ഗ്രാഫ് എങ്ങനെ ആയിരിക്കും എന്നുള്ളത് നമുക്ക് ജസ്റ്റ് നോക്കാം. ഓക്കെ, സൈൻ എക്സ് എന്നുള്ളതിൻ്റെ ഗ്രാഫ് ഇതുപോലെ ആയിരിക്കും. ഇനി തൊട്ടടുത്തായിട്ട് നമുക്ക് കോസ് എക്സ് എന്നുള്ളതിൻ്റെ ഗ്രാഫ് എങ്ങനെയാണ് നോക്കാം. ഓക്കെ, കോസ് എക്സ് എന്നുള്ളതിൻ്റെ ഗ്രാഫ് ഇതുപോലെ ആയിരിക്കും. അങ്ങനെ ഒരു ഏത് ഫംഗ്ഷൻ്റെ നമുക്കൊരു ഗ്രാഫ് ആണെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിച്ചാണ് നമുക്ക് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ഇതിൻ്റെ കളർ നമുക്ക് ചേഞ്ച് ചെയ്യാം. ഈ ഒരു ലൈനിൻ്റെ കളർ നമുക്ക് ഇഷ്ടമുള്ള കളറാക്കാം. അതുപോലെ തന്നെ ആ ഒരു ലൈനിൻ്റെ സ്റ്റൈൽ നമുക്ക് സോളിഡ് അല്ലെങ്കിൽ ഡോട്ടഡ് ഏതാണ് വേണ്ടത് നമുക്ക് അത് സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ഒരു കൊടുത്ത ഫംഗ്ഷൻ്റെ അനാലിസിസ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കീവേഡ് നമുക്ക് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫംഗ്ഷൻസിൻ്റെ അനാലിസിസ് അല്ലെങ്കിൽ കീവേഡ്സ് നമുക്ക് ഇതിൽ ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഇതിൽ നമുക്കൊരു ഗ്രാഫ് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ ആ ഒരു ഗ്രാഫ് അതിൽ നിന്ന് റിമൂവ് ആവും. അല്ല, അത് റിമൂവ് ആവാതെ തന്നെ ഈ ഗ്രാഫിൽ നിന്ന് ജസ്റ്റ് അത് നമുക്ക് ഹിഡൺ ആക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും സാധിക്കും. അതിന് ഈ ഒരു ഏരിയയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഗ്രാഫ് ഹിഡൺ ആവും. വീണ്ടും നമുക്കത് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടി ക്ലിക്ക് ചെയ്താൽ അത് ഷോ ആവുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ഗ്രാഫിംഗ് എന്നുള്ള കാൽക്കുലേറ്ററിൽ ഗ്രാഫിംഗ് എന്നുള്ളത് ഇതാണ് വരുന്നത്. അടുത്തതായി വരുന്നത് പ്രോഗ്രാമറാണ്. അത് പ്രോഗ്രാം യൂസ് ചെയ്യുന്ന ആളുകൾക്ക് പ്രോഗ്രാമേഴ്സിന് അറിയാൻ സാധിക്കും. ഇത് ബൈനറി, അതുപോലെ തന്നെ എക്സാ, ഡെസിമൽ, ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൺവേർട്ട് ചെയ്യാനാണ് ഈ ഒരു പ്രോഗ്രാമർ ഉപയോഗിക്കുന്നത്. അത് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് അറിയുന്ന ആളുകൾക്ക് മാത്രമേ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ സാധിക്കുള്ളൂ. അടുത്തതായി വരുന്നത് ഡേറ്റ് കാൽക്കുലേഷനാണ്. ഈ ഡേറ്റ് കാൽക്കുലേഷന് എന്താണ് നമുക്ക് നോക്കാം. ഇതിൽ ഫസ്റ്റായിട്ട് വരുന്നത് ഡിഫറൻറ്റ് ബിറ്റ്വീൻ ഡേറ്റ്സും അടുത്തതായി വരുന്നത് ആഡ് ഓർ സബ്സ്ട്രാക്ട് ഡേറ്റ്സ് എന്നുള്ളതാണ്. ഈ ഡിഫറൻറ്റ് ബിറ്റ്വീൻ ഡേറ്റ് എന്നുള്ളത് നമുക്കൊരു പർട്ടിക്കുലർ ഡേറ്റ് മുതൽ മറ്റൊരു ഡേറ്റ് വരെയുള്ള വർഷം അല്ലെങ്കിൽ അതിൻ്റെ മാസം അതുപോലെ തന്നെ ദിവസമൊക്കെ നമുക്ക് ഇതുപയോഗിച്ച് കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കും. അതിപ്പോൾ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് മുതൽ ഇന്ന് വരെയുള്ള കറക്റ്റ് ദിവസം അല്ലെങ്കിൽ വർഷം നമുക്ക് മാസം എങ്ങനെയുള്ള നമുക്ക് ഇതുപയോഗിച്ച് കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ജസ്റ്റ് ഒരു എക്സാമ്പിൾ നോക്കാം. ഒരു
വർഷം സെലക്ട് ചെയ്യുക. അതിനുശേഷം അതിൽ ഒരു മാസം സെലക്ട് ചെയ്ത് അതിലൊരു ദിവസം സെലക്ട് ചെയ്യുക. അത് മുതൽ ഇന്ന് വരെയുള്ളത്, ഇന്ന് വരെ എന്നുള്ള നമുക്ക് ഏതൊരു ഡേറ്റ് കൊടുത്താലും ആ ഒരു ഡേറ്റ് വരെയുള്ളത് നമുക്ക് കറക്റ്റായിട്ട് എത്ര വർഷമുണ്ട്, എത്ര മാസം, എത്ര ആഴ്ച, എത്ര ദിവസമുണ്ട് എന്നുള്ളത് നമുക്ക് ഇതുപയോഗിച്ച് കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കും. തൊട്ടടിയിലായിട്ട് അത് എത്ര ദിവസം എന്നുള്ളത് നമുക്കിതുപോലെ കാണിക്കും. അടുത്തതായി ഇതിൽ വരുന്നത് ആഡ് ഓർ സബ്സ്ട്രാക്ട് ഡേറ്റ്സ് എന്നുള്ളതാണ്. അതായത് ഒരു പർട്ടിക്കുലർ ഡേറ്റിന് നമുക്ക് ഇത്രയും വർഷം ആഡ് ചെയ്താലും അതുപോലെ തന്നെ അതിൽ നിന്ന് കുറച്ചാലും ഏത് ദിവസമായിരിക്കും അല്ലെങ്കിൽ ഏത് ഡേറ്റ് ആയിരിക്കും നമുക്ക് കിട്ടുക എന്നുള്ളതാണ് ഇത് ഉപയോഗിച്ചാണ്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു ഡേറ്റ് ഇതിൽ സെലക്ട് ചെയ്യുക. ആ ഡേറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് എത്ര വർഷമാണ് കൂട്ടേണ്ടത് അല്ലെങ്കിൽ കുറയ്ക്കേണ്ടത് അത് സെലക്ട് ചെയ്ത് എത്ര മാസമാണെന്നുള്ളത് സെലക്ട് ചെയ്യുക. ഇവിടെ എത്ര ദിവസമാണെന്നുള്ളത് ഇവിടെ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് കാണാം അതിൽ നിന്ന് ഇത്രയും ആഡ് ചെയ്താൽ ഈ ഒരു ദിവസമായിരിക്കും കിട്ടുക, അല്ല അതിൽ നിന്ന് കുറച്ച് കഴിഞ്ഞാൽ ഈ ഒരു ദിവസമായിരിക്കും കിട്ടുക. ഓക്കെ, അങ്ങനെയാണ് ഈ ഡേറ്റ് കാൽക്കുലേഷന് നമ്മൾ ചെയ്യുന്നത്. അടുത്തതായത് വരുന്നത് കൺവേർട്ടേഴ്സ് എന്നുള്ള ഈ ഒരു ഏരിയ ആണ്. ഇതിൽ ഫസ്റ്റായിട്ട് വരുന്നത് കറൻസി കൺവേർട്ടറാണ്. ഈ കറൻസി കൺവേർട്ടർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മളെ സിസ്റ്റത്തിൽ നെറ്റ് ഉണ്ടെങ്കിൽ ലൈവ് റേറ്റ് ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഇതിൽ ഫസ്റ്റായിട്ടുള്ളത് യുണൈറ്റഡ് കിംഗ്ഡത്തിൻ്റെ പൗണ്ടാണ്. ഒരു പൗണ്ട് എന്ന് പറഞ്ഞാൽ 94.88 ഇന്ത്യൻ റുപ്പീസാണ്. ഇത് കറണ്ട് റേറ്റ് ആണ്. അതായത് ഇപ്പോൾ നെറ്റ് കണക്റ്റഡ് ആയതുകൊണ്ട് കറണ്ട് റേറ്റ് ആണിത്. അതുപോലെ തന്നെ നമുക്ക് ഏത് രാജ്യത്തിൻ്റെ വേണമെങ്കിലും ഇത് ഉപയോഗിച്ചാണ്ട് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ UAE ദിർഹം, ഒരു ദിർഹം എന്ന് പറഞ്ഞാൽ 20.48 ഇന്ത്യൻ റുപ്പീസാണ്. അത് മറ്റൊരു രാജ്യത്തിൻ്റെ കറൻസി ആയിട്ട് നമുക്ക് ഇത് ഉപയോഗിച്ചാണ്ട് താരതമ്യം ചെയ്യാനും സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് കറൻസി കൺവേർട്ടർ. അടുത്തതായി വരുന്നത് വോളിയാണ്, അതായത് വോളിയം കൺവേർഷനാണ്. അപ്പോൾ നമുക്കിതിൽ ഒരുപാട് യൂണിറ്റ്സുകൾ അവൈലബിൾ ആണ്, വോളിയത്തിലുള്ള ഒരുപാട് യൂണിറ്റ്സ് അവൈലബിൾ ആണ്. അത് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് എങ്ങനെയാണ് കൺവേർട്ട് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇതിലിപ്പോൾ ഞാൻ ഗല്ലനാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഒരു ഗല്ലൻ എന്ന് പറഞ്ഞാൽ എത്ര ലിറ്റർ ആണെന്നുള്ളതാണ്. അതായത് 3.78 liters ആണ് ഒരു ഗല്ലൻ എന്ന് പറഞ്ഞാൽ. ഓക്കെ, അടുത്തതായി വരുന്നത് ലെങ്ത് ആണ്. ലെങ്ത്തിൽ നമുക്ക് ഇതുപോലെ നാനോമീറ്റർ, മൈക്രോൺസ്, മില്ലിമീറ്റേഴ്സ്, സെൻറ്റിമീറ്റേഴ്സ്, മീറ്റേഴ്സ്, കിലോമീറ്റേഴ്സ്, ഇഞ്ച്, അങ്ങനെ ഒരുപാട് യൂണിറ്റ് അവൈലബിൾ ആണ്. നമുക്കിത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു ഇഞ്ച് എന്ന് പറഞ്ഞാൽ എത്ര സെൻറ്റിമീറ്റർ ആണെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, ഇതാണ് അതിൻ്റെ കാൽക്കുലേഷൻ വരുന്നത്. ഇങ്ങനെയാണ് ലെങ്ത്ത് കൺവേർഷന് ഇത് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിൽ വെയ്റ്റ് ആൻഡ് മാസ്, അതിലൊരുപാട് യൂണിറ്റ്സുകൾ അവൈലബിൾ ആണ്. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. ടെമ്പറേച്ചർ, അതുപോലെ തന്നെ എനർജി, ഏരിയ, സ്പീഡ്, സ്പീഡിലൊക്കെ നമുക്ക് എല്ലാ യൂണിറ്റ്സുകളും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൽ ടൈം കൺവേർഷൻ ഉണ്ട്. അതായത് നമുക്ക് ഒരു ഹവർ എന്ന് പറഞ്ഞാൽ എത്ര മിനിറ്റാണെന്നുള്ളത് അല്ലെങ്കിൽ എത്ര ദിവസമാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ എന്ത് ചെയ്യാം, ഒരു ഇയർ എത്ര മിനിറ്റ്സ് ആണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്രയും മിനിറ്റ്സ് ആണ് ഒരു വർഷം എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഒരു ആഴ്ച എന്ന് പറഞ്ഞാൽ ഇത്രയും മിനിറ്റ്സ് ആണ്. അതാണ് ടൈം കൺവേർട്ടറിൽ വരുന്നത്. അടുത്തതായിട്ട് പവറാണ് വരുന്നത്. ഇതിലിതുപോലെ ഒരുപാട് പവറിൻ്റെ യൂണിറ്റ്സുകൾ അവൈലബിൾ ആണ്. വാട്ട്സ്, കിലോ വാട്ട്സ്, അതുപോലെ തന്നെ ഹോഴ്സ് പവർ, അങ്ങനെ ഇതെല്ലാം ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് നമുക്ക് ഈ ഒരു കൺവേർട്ടർ ഉപയോഗിച്ചാണ് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ അടുത്തതായി വരുന്നത് ഡാറ്റ കൺവേർഷൻ. അതായത് ഇപ്പോൾ നമ്മൾ പൊതുവേ ഹാർഡ് ഡിസ്ക് അതുപോലെ തന്നെ പെൻഡ്രൈവ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ GB TB ഇങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഒരു MB എത്ര GB ആണ് അല്ലെങ്കിൽ എത്ര TB ആണ്, ഒരു KB എത്ര MB ആണെന്നുള്ളതൊക്കെ നമുക്കിത് ഉപയോഗിച്ചാണ്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ജസ്റ്റ് ഒരു കാൽക്കുലേഷൻ നോക്കാം. ഒരു GB എന്ന് പറഞ്ഞാൽ എത്ര MB ആണെന്നുള്ളതാണ് നമ്മളിപ്പോൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഒരു GB എന്ന് പറഞ്ഞാൽ 1000 MB ആണ്. അതാണ് ഈ ഒരു ഡാറ്റ കൺവേർഷൻ കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. അടുത്തതായി വരുന്നത് പ്രഷറാണ്. പ്രഷറിൻ്റെ ഒരുപാട് യൂണിറ്റ്സ് അവൈലബിൾ ആണ്. യൂണിറ്റ്സ് നിന്ന് മറ്റൊരു യൂണിറ്റിലേക്ക് എങ്ങനെ നമുക്ക് കൺവേർട്ട് ചെയ്യാമെന്നുള്ളതാണ് ഇതിൽ വരുന്നത്. ഏറ്റവും ലാസ്റ്റായിട്ട് വരുന്നത് ആംഗിൾ കൺവേർഷനാണ്. അതായത് നമ്മൾ ഡിഗ്രിയിൽ നിന്ന് റേഡിയൻസ് അതുപോലെ ഗേഡിയൻസിലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. അതായത് 90 degree എന്ന് പറഞ്ഞാൽ ഇത്രയും റേഡിയൻസ് ആണ്. അതുപോലെ തന്നെ അത് ഗ്രേഡിയൻറ്റിലേക്ക് നമുക്ക് മാറ്റാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഈ ഒരു Windows 10 അതുപോലെ Windows 7 കാൽക്കുലേറ്ററിലെ ഹിഡൻ ഫീച്ചേഴ്സ്. ഇത് പല ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്നൊരു ഫീച്ചേഴ്സാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത്. ഇപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക,
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സമർഷ്യസ് ലൈഫ് ഹാക്സ് സൈനിങ് ഓഫ്.